Krishna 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 Hare Hare Ram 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 Hare Hare Krishna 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 Hare Hare Ram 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 Hare Krishna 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 Hare Hare Ram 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 Hare Krishna Krishna Hare Hare Ram Ram Krishna Krishna Ram Krishna Ram Ram Krishna Krishna Ram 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 Krishna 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 Hare Ram Ram Krishna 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 Ram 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 Hare Krishna Ram Ram Krishna Krishna Ram Hare Hare Ram Hare Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Hare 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 Krishna Krishna Hare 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 Ram Ram Hare Hare Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Hare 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 Krishna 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 Hare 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 Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare Hare Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna Krishna Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമത്യം ദദാതി സുപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണകരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികരം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യനാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദിക്ക് ജയ ഗുരു മഹാരാജ് കേ. നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 14-ാം അധ്യായം ശ്ലോകം 32.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായൻ ജാപവിരജം ബ്രഹ്മജ്യോതിസനാതനം. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായൻ ജാപവിരജം ബ്രഹ്മജ്യോതിസനാതനം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായൻ ജാപവിരജം ബ്രഹ്മജ്യോതിസനാതനം. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായൻ ജാപവിരജം ബ്രഹ്മജ്യോതിസനാതനം. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളു. മതജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഉപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായൻ ജജാപവിരജം ബ്രഹ്മജ്യോതി സനാതനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഉപസ്പൃശ്യ സലിലം പ്രാണാനായാമ്യവാക്യദഃ ധ്യായാൻ ജജാപവിരജം ബ്രഹ്മജ്യോതി സനാതനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായൻ ജജാപവിരജം ബ്രഹ്മജ്യോതി സനാതനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണുപ്രിയ വിനീത ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായൻ ജജാപവിരജം ബ്രഹ്മജ്യോതി സനാതനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായൻ ജജാപവിരജം ബ്രഹ്മജ്യോതിസനാതനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായാൻ ജജാപവിരജം ബ്രഹ്മജ്യോതി സനാതനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. ഓക്കെ. ഗീതാ ടി മാതാജി, എന്താ നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ മാതാജി? ചൊല്ലാൻ പറ്റുമോ? ഓക്കെ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാക്യദഃ ധ്യായൻ ജജാപവിരജം ബ്രഹ്മജ്യോതി സനാതനം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. വിദ്യനാഥ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപസ്പൃശ്യ സലിലം പ്രാണാനായമ്യവാഗ്യതഃ ധ്യായൻ ജജാപവിരജം ബ്രഹ്മസോ ജ്യോതി സനാതനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഇവിടെ നെറ്റില്ല, ചൊല്ലിക്കോളൂ. അറിയില്ല. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപസ്പൃശ്യ സലിലം പ്രാണാനായാമ്യവാഗ്യതഃ ധ്യായൻ ജജാഭവിരജം ബ്രഹ്മജ്യോതി സനാതനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മറ്റുള്ളവർക്ക് അപ്പോൾ അടുത്ത ശ്ലോകം ചെല്ലാം. നമ്മൾ 2-3 ശ്ലോകങ്ങൾ എടുക്കുന്നുണ്ട് കുറച്ച് കേട്ടോ. അപ്പോൾ അടുത്ത് ചെല്ലാം. ഇതിന്റെ വിവർത്തന ഭാഗത്ത് ഒന്ന് നോക്കിയിട്ട് പോവാം. അതിനുശേഷം ബ്രാഹ്മണൻ ജലത്തിൽ സ്നാനം നിർവഹിച്ച് സംസാരം നിയന്ത്രിച്ച് വായ്ക്കുള്ളിൽ ഗായത്രി മന്ത്രങ്ങൾ ഉരുക്കൊഴിഞ്ഞുകൊണ്ട് ശാശ്വത ജ്യോതിസിനെ ധ്യാനിച്ച് സമാധി പരിശീലിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. ഒരുവൻ കക്കൂസ് ഉപയോഗിച്ച ശേഷം കുളിക്കുന്നത് പോലെ ലൈംഗിക ബന്ധത്തിന് ശേഷവും സ്വയം ശുദ്ധജലത്തിൽ സ്നാനം ചെയ്യണം. പ്രത്യേകിച്ചും വിലക്കപ്പെട്ട സമയത്ത് കശ്യപ മഹർഷി ഗായത്രി മന്ത്രം വായിൽ ജപിച്ചുകൊണ്ട് നിർവ്യക്തിക ബ്രഹ്മജ്യോതിസിനെയാണ് ധ്യാനിച്ചത്. ഒരു വേദമന്ത്രം വായിൽ ജപിക്കുമ്പോൾ മാത്രമേ ജപിക്കുന്നയാൾക്ക് ശ്രവിക്കുവാൻ കഴിയുള്ളൂ. ഇതാണ് ജപം. അത്തരം മന്ത്രങ്ങൾ ഉച്ചത്തിൽ ജപിക്കുമ്പോൾ അതിന് കീർത്തനം എന്ന് പറയുന്നു. വൈദിക മന്ത്രമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ മൃദുവായും ഉച്ചത്തിലും ജപിക്കാം. ആകയാൽ ഇതിനെ മഹാമന്ത്രം അഥവാ മഹാവൈദിക മന്ത്രം എന്ന് വിളിക്കുന്നു. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഇവിടുന്ന് പറയുന്നത് ദ്വിതീയമായിട്ടുള്ള ആ ബന്ധത്തിന് ശേഷം കശ്യപ മഹർഷി ജലത്തിൽ സ്നാനം ചെയ്യുകയും അങ്ങനെ ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് ബ്രഹ്മജ്യോതിസിനെ ധ്യാനിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. പ്രഭുപാദർ പറയുന്നു, ജപിക്കുമ്പോൾ മാത്രമേ അത് കേൾക്കാനും സാധിക്കുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ മന്ത്രങ്ങൾ ഉച്ചത്തിൽ ജപിക്കുമ്പോൾ അതിനെ കീർത്തനം എന്നും പറയും. ഹരേ കൃഷ്ണ. ഓക്കെ, സോറി. അപ്പൊ ഉച്ചത്തിൽ ജപിക്കുവാനായിട്ട് ഇവിടെ പറയുന്നു. പ്രഭുപാദർ പറയുന്നു, ഇന്നത്തെ കാലത്തല്ലേ കലിയുഗത്തിലെ മഹാമന്ത്രം അതാണ് ഏറ്റവും എളുപ്പമായിട്ട് എല്ലാവർക്കും ജപിക്കുവാനായിട്ടുള്ള കാര്യമെന്ന് അല്ലെ. ഈസി ആയിട്ട് ജപിക്കുകയും ചെയ്യാം, അതിന്റെ ഫലം എളുപ്പത്തിൽ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇതിനെ മഹാമന്ത്രം എല്ലാ മന്ത്രങ്ങളും വെച്ചിട്ടും ഉത്തമമായിട്ടുള്ളത് അഥവാ മഹാവൈദിക മന്ത്രം എന്നും വിളിക്കും അല്ലെ. ഇത് ജപിക്കുവാനായിട്ട് യാതൊരു നിയമനിബന്ധനയുമില്ല അല്ലെ. കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും എങ്ങനെയായാലും ജപിക്കും അല്ലെ. ഗായത്രി മന്ത്രമൊക്കെ ജപിക്കുവാനായിട്ട് അത്രയും ശുദ്ധത വേണം അല്ലെ. അതുപോലെ തന്നെ അങ്ങനെ വേറൊന്നിലും ശ്രദ്ധയെ ആകർഷിക്കാതെ അല്ലെ. മഹാമന്ത്രവും അതുപോലെ തന്നെയാണ്, നമ്മൾ പഠിച്ചു. അത് എങ്ങനെ ജപിച്ചാലും അതിന്റെ ഫലം ലഭിക്കും അല്ലെ. പരിഹസിച്ചുകൊണ്ടോ മറ്റുള്ളവർക്ക് വേണ്ടിയോ അല്ലെ, എങ്ങനെയായാലും അതിന്റെ ഫലം ഉണ്ടാവും അല്ലെ. നേരിട്ട് ഭഗവാനെ അല്ലെങ്കിലും അല്ലെ. അജാമിളന്റെ സ്റ്റോറിയൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോ ഈ മഹാമന്ത്രം എന്ന് പറയുന്നത് കൊണ്ട് എല്ലാ മന്ത്രങ്ങളും വെച്ചിട്ട് ഉത്തമമായിട്ടുള്ളത് അല്ലെ. അത് തന്നെയാണ് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോഴും ജപിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ശിവനും ജപിക്കുന്നു അല്ലെ, ബ്രഹ്മാവും ജപിക്കുന്നു, എല്ലാവരും ജപിക്കുന്നത് ഇത് തന്നെയാണ് അല്ലെ. ഇത് ഒരു ഹരേ കൃഷ്ണക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു മന്ത്രമൊന്നുമല്ല അല്ലെ. ഇത് എല്ലാവരും ജപിച്ചിട്ടുള്ളതാണ്. എത്രയോ കാലങ്ങൾക്ക് മുന്നേ തന്നെ ജപിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ അല്ലെ. അത് നമ്മൾ പറഞ്ഞു. ചില ആൾക്കാർ ഹരേ രാമ അധികം ജപിക്കുന്നുണ്ട്. അതിൽ രണ്ടിലും തെറ്റില്ല. ഏത് ജപിച്ചാലും തുല്യ ഫലം ലഭിക്കുമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ട്.
കശ്യപ മുനി ഒരു നിർവ്യക്തികവാദിയാണെന്ന് കാണാം. അദ്ദേഹത്തിന്റെ സ്വഭാവം മുകളിൽ സൂചിപ്പിച്ച ഹരിദാസ് ഠാക്കൂറിന്റെ സ്വഭാവവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ദ്രിയ നിയന്ത്രണത്തിൽ വ്യക്തിവാദികൾ നിർവ്യക്തികവാദികളെക്കാൾ വളരെ ശക്തരാണെന്ന് വ്യക്തമാണ്. ഇതിനെ ഭഗവത്ഗീതയിൽ പരം ദൃഷ്ട്വാ നിവർത്തതേ എന്ന് വിശദീകരിച്ചിരിക്കുന്നു. അതായത് ഒരുവൻ ഉയർന്ന തലത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ താഴ്ന്ന നിലവാരത്തിലുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നത് നിരോധനം ചെയ്യുന്നു. ഒരുവൻ സ്നാനാനന്തരം ഗായത്രി ജപിച്ചാൽ പരിശുദ്ധനായി തീർന്നേക്കാം. എന്നാൽ മഹാമന്ത്രം വളരെ ശക്തിമത്താകിയാൽ ഏതവസ്ഥയിലും ഉറക്കെയോ മൃദുവായോ ജപിക്കാം. അതുവഴി അവൻ ഭൗതികാസ്ത്രത്തിലെ എല്ലാ പൈശാചികതകളിൽ നിന്നും സംരക്ഷിതനാവും. ഇവിടെ പ്രഭുപാദർ പറയുന്നത് ഹരിദാസ് ഠാക്കൂർ ഉദാഹരണം നേരത്തെ പറഞ്ഞു അല്ലെ. ഹരിദാസ് ഠാക്കൂർ ഇന്ദ്രിയ നിയന്ത്രണത്തിൽ അത്രയും ശക്തിമാനായിരുന്നു. തൻ്റെ അടുത്ത് ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരു അഭിസാരിക വന്നിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിനെ ഇളക്കാനായിട്ട് സാധിച്ചു. നേരത്തെ പറഞ്ഞു, ശാസ്ത്രങ്ങളൊന്നും നോക്കാതെ, കാലമോ സമയമോ ഒന്നും നോക്കാതെ ഇങ്ങനെ ബന്ധം പുലർത്തുന്ന ഒരു ഭാര്യയും നേരത്തെ ശ്ലോകങ്ങളിൽ നമ്മൾ പറയുകയുണ്ടായി അല്ലെ. ഒരു അഭിസാരികയെ പോലെയാണല്ലോ. അപ്പൊ ഒരു സന്ധ്യാസമയത്ത് അങ്ങനെ ദിതി അങ്ങനെ ചെയ്തുകൊണ്ട് അങ്ങനെ സംബോധന ചെയ്യുകയുണ്ടായി നേരത്തെ. അപ്പൊ അങ്ങനെ കശ്യപിന് അത് സാധിച്ചില്ല. എന്നാൽ ഹരിദാസ് ഠാക്കൂർ എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ. കശ്യപൻ ഇവിടെ എന്താണ് പറഞ്ഞത്? ബ്രഹ്മജ്യോതിസിനെ ധ്യാനിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിലും ഉപരിയായിട്ടുള്ള ശ്യാമസുന്ദരനായിട്ടുള്ള ഭഗവാനെയാണ് ഹരിദാസ് ഠാക്കൂർ ആരാധിച്ചിരുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹത്തിന് ഒരു പാപിയായിട്ടുള്ള അഭിസാരികയായിട്ടുള്ള ഒരു സ്ത്രീയെ പോലും മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചു. അവളെയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയാക്കി മാറ്റുവാനായിട്ട് സാധിച്ചു എന്ന് പറയും. ഹരിദാസ് ഠാക്കൂർ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ചിരുന്നു അല്ലെ. നേരത്തെ പറഞ്ഞു 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഭഗവത്ഗീതയും പറയുന്നു, ഒരുവൻ ഉയർന്ന തലത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ താഴ്ന്ന നിലവാരത്തിലുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്ന നിരോധനം ചെയ്യുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ ആത്മാരാമന്മാരായിട്ടുള്ള ഉള്ളിൽ നിന്ന് തന്നെ ആനന്ദം കണ്ടെത്തുന്നത്. അവർക്ക് പുറത്തുള്ള മറ്റുള്ള വസ്തുക്കളിൽ നിന്ന് സന്തോഷമോ ആനന്ദമോ ലഭിക്കുവാനായിട്ടില്ല അല്ലെ. അതുകൊണ്ട് തന്നെ യാതൊരു മറ്റുള്ള പുറമേയുള്ള യാതൊരു വസ്തുക്കളിലും ആകൃഷ്ടനാവുന്നില്ല. അതിൽ വരുന്ന ഒരുവൻ സ്നാനാന്തരം ഗായത്രി ജപിച്ചാൽ പരിശുദ്ധനായി തീർന്നേക്കാം. എന്നാൽ മഹാമന്ത്രം വളരെ ശക്തിമത്താകിയാൽ ഏതവസ്ഥയിലും ഉറക്കെയോ മൃദുവായോ ജപിക്കും. അതുവഴി അവൻ ഭൗതികാസ്ത്രത്തിലെ എല്ലാ പൈശാചികളിൽ നിന്നും സംരക്ഷണമാകും. ഗായത്രി ജപിക്കുവാനായിട്ട് നിയമനിബന്ധനകളൊക്കെ ഉണ്ട് അല്ലെ. എന്നാൽ മഹാമന്ത്രം ജപിക്കുന്നതിന് അങ്ങനെ വലിയ നിയമനിബന്ധനകളുടെ ഏതവസ്ഥയിലും ജപിക്കാമെന്ന് പറഞ്ഞു. ഉറക്കെയോ മൃദുവായോ ജപിക്കുവാൻ അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ശിക്ഷാഷ്ടങ്ങളിൽ പറഞ്ഞു, നാം നാമകാരി ബഹുദാ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേ. ഭഗവാൻ കലിയുഗത്തിൽ ഭഗവാന്റെ തിരുനാമത്തിൽ ഭഗവാന്റെ എല്ലാ ശക്തിയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അത് ജപിക്കുവാനായിട്ട് യാതൊരു നിയമനിബന്ധനയില്ല. ആർക്കും ഏതവസ്ഥയിലും ജപിക്കും അല്ലെ. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം പറയുന്നു, നോക്കാം നമുക്ക് അതിന്റെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിദിസ്തു വ്രീഡിതാതേന കർമ്മവദ്യേന ഭാരത ഉപസംഗമ്യ വിപ്രർഷി മധോ മുഖ്യാഭ്യഭാഷത. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കോളൂ. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. മതി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിദിസ്തു വ്രീഡിതാഥേന കർമാവധ്യേന ഭാരത ഉപസംഗമ്യ വിപ്രശിർ അധോ മുഖ്യോഭ്യഭാഷത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിദിസ്തു വ്രീഡിതാതേന കർമാവധ്യേന ഭാരത ഉപസംഗമ്യ വിപ്രർഷി മതോ മുഖ്യഭ്യഭാഷത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
विधिस्तु क्रीडिता तेन कर्मावत्येन भारत उपसंगम्य विप्रश्ये मतो मुख्यप्यभाषत। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके, शोभा प्रदीप माता जी। हरे कृष्ण माता जी। वेरी गुड। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। तिथिस्तु व्रीडिता तेन कर्मावादेन भारत उपसंगम्य विप्रषि मदो मुख्यव्यभाषत। हरे कृष्ण। हरे कृष्ण माता जी। ओके, डॉक्टर विजय मरियम माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। वेरी गुड। ओम नमो भगवते वासुदेवाय। युधिष्ठिर प्रेरिता तेन कर्मावध्येन भारत उपसंगम्य विप्रर्षिम् अधो मुख्यभ्यभाषतः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सुवर्णा प्रभा माता जी। हरे कृष्ण माता जी। वेरी गुड। हरे हरे कृष्ण। कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दिदिस्तु व्रीडिता तेन कर्माबध्येन भारत उपसंगम्य विप्रश्यम् अथो मुख्यभ्यभाषत। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके, सावित्री कृपेश्वरी देवीदास माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। दिदिस्तुर्वीडिता तेन कर्मावध्येन भारत उपसंगम्य विपर्षिर् अधो मुख्य व्यपाशद। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी. ഓക്കെ, അപ്പം നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഇതിന്റെ അടുത്ത ശ്ലോകം നോക്കാം കേട്ടോ. ഞാൻ എല്ലാവർക്കും ചൊല്ലാം. ഓ ഭരത കുടുംബത്തിലെ പുത്ര, ദിതി അതിനുശേഷം അപരാധബോധത്താൽ അധോമുഖിയായി ഭർത്താവിന്റെ സമൂഹത്തേക്ക് ചെന്ന് താഴെ പറയും പോലെ സംസാരിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. വെറുപ്പുളവാക്കുന്ന പ്രവൃത്തിയാൽ ലജ്ജിതനാകുമ്പോൾ ഒരുവന്റെ മുഖം സ്വാഭാവികമായും താഴ്ന്നു പോകും. ഭർത്താവുമായുള്ള ജുഗുപ്സാവഹമായ ലൈംഗിക വേഴ്ചയ്ക്ക് ശേഷം ദിതി ശരിയായ ബോധത്തിലേക്ക് വന്നു. അത്തരം വേഴ്ച വ്യഭിചാരത്തിന് തുല്യം ശിക്ഷാർഹമാണ്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ, അനുശാസന ക്രമങ്ങൾ ഉചിതമായി പാലിക്കാത്ത ഒരുവൻ തന്റെ ഭാര്യയുമായി നടത്തുന്ന ലൈംഗിക ബന്ധവും വ്യഭിചാരത്തിന്റെ പരിധിയിൽ വരും. പ്രഭുപാദിക്ക് ചെയ്യും. ഓ ഗൃഹസ്ഥരാണെന്ന് വെച്ചിട്ട് എന്തിനും ഉള്ള ഏത് സമയത്തും എന്ത് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ മാത്രമേ പാടുന്നുള്ളൂ, അല്ലെങ്കിൽ അതും വ്യഭിചാരത്തിന് തുല്യമായിട്ടുള്ളതാണ് എന്ന് ശിവപ്രഭുപാദരുടെ പറഞ്ഞു. ദിതി കശ്യപന്റെ അടുത്ത് പറയുന്നു. നമുക്ക് നോക്കാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിതിരുവാച മാമേ ഗർഭമിമം ബ്രഹ്മൻ ഭൂതാനാം ഋഷഭോ വദീത് രുദ്രപതിർഹി ഭൂതാനാം യസ്യാകരവ മഹം മംഹസം. ദിതിരുവാച മാമേ ഗർഭമിമം ബ്രഹ്മൻ ഭൂതാനാം ഋഷഭോ വദീത് രുദ്രാപതിർഹി ഭൂതാനാം യസ്യാകരമവ മംഹസം. ഓക്കെ, നേരത്തെ ചൊല്ലാം ബാക്കിയുള്ള ചൊല്ലി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലുന്നു. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। दिदिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां वृषभो वदीत् रुद्रपतिर्हि भूतानां यस्य कर्म मम्हसम्। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी. शोभा माताजी. हरे कृष्ण माताजी. शोभा माताजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. दिदिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वदीत् रुद्रप्रतिहर्भूतानां यस्याकरमं हंसम्. हरे कृष्ण. हरे कृष्ण माताजी. वत्सला शाजी माताजी. हरे कृष्ण माताजी चलो. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। दिदिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां वृषभो वदीत्
रुद्रप्रतिपदिर्हि भूतानां यस्य करवमं हसम्. हरे कृष्ण प्रभु जी. हरे कृष्ण. जयमिला माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. चलो ओम नमो भगवते वासुदेवाय. दिदिरुवाच मामे गर्भमिवं ब्रह्मन् भूतानां ऋषयो वदीत् रुद्रपदर्हि भूतानां यस्याकरवमं हसम्. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. ओके. वसंत माता जी. हरे कृष्ण माता जी. चलो. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. दिदिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वदेत् रुद्रपतिर्हि भूतानां यस्याकरवमं हसम्. हरे कृष्णा प्रभु जी. हरे कृष्ण माता जी. प्रतिभा माता जी. हरे कृष्ण माता जी. चलो. हरे हरे कृष्ण प्रभु. हरे कृष्ण. चलो. ओम नमो भगवते वासुदेवाय. दिदिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वदेत् रुद्रपतिर्हि भूतानां यस्याकरवम् हसम्. हरे कृष्ण प्रभु. हरे कृष्ण माता जी. ओके. अनुप्रदीप माता जी. हरे कृष्ण माता जी. हरे हरे कृष्ण. कृष्ण प्रभु जी. चलो. ओम नमो भगवत्सुदेवाय. तिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वदीत् रुद्रपतिर्हि भूतानां यस्याकरवमं हसम्. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. ओके. रामेंद्र प्रभु. हरे कृष्ण प्रभु. चलो. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. दिदिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वदेत् रुद्रपतिर्हि भूतानां यस्याकरवमं हसम्. हरे कृष्ण प्रभु जी. हरे कृष्ण. हरे कृष्ण प्रभु. ओके. वत्सला जी माता जी. हरे कृष्ण माता जी. हरे कृष्णा प्रभु जी. चलो. ओम नमो भगवते वासुदेवाय. दिदिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वदेत् रुद्रपतिर्हि भूतानां यस्याकरवमं हसम्. हरे हरे कृष्णा कृष्ण. प्रभु जी. हरे कृष्ण माता जी. ओके. सुप्रभा माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. चलो. ओम नमो भगवते वासुदेवाय. दिदिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वधीर रुद्रपतिर्हि भूतानां यस्य करवमं हसम्. हरे कृष्ण. भारतीय माता जी. हरे कृष्ण माता जी. हरे कृष्णा प्रभु जी. चलो. ओम नमो भगवते वासुदेवाय. दिदिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वदीत् रुद्रपतिर्हि भूतानां यस्याकरवं हसम्. हरे कृष्णा. हरे कृष्ण माता जी. वत्सला माता जी. हरे कृष्ण माता जी. हाँ चलो. हरे कृष्णा. भूतानां ऋषभो वदीत् रुद्रपतिर्हि भूतानां यस्याकरवमं हसम्. हरे कृष्ण. गीता सी माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. हरे कृष्ण प्रभु जी. हरे कृष्ण. ओके. गीता सी माता जी. चलो. हरे हरे कृष्ण. कृष्ण प्रभु जी. चलो. ओम नमो भगवते वासुदेवाय. दितिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वधीत् रुद्रपतिर्हि भूतानां यस्याकारमवं हसम्. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. अनुत्तर कृष्ण देवदास माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. चलो. ओम नमो भगवते वासुदेवाय. दितिरुवाच मामे गर्भमिमं ब्रह्मन् भूतानां ऋषभो वधीत् रुद्रपतिर्हि भूतानां यस्याकरवमं हसम्. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. मणिभूषित रेवती देवदास माता जी. हरे कृष्ण माता जी.
ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിതിരുവാച മാമേ ഗർഭിമം ബ്രഹ്മൻ ഭൂതാനാം വൃഷഭോവതീത് രുദ്രാപതിർഹി ഭൂതാനാം യസ്യാ കരവമം ഹസം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം ഹരേ പ്രഭു. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. സുന്ദരിയായ ദിതി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, ഞാൻ അദ്ദേഹത്തോട് ചെയ്ത അപരാധം നിമിത്തം സകല ജീവികളുടെയും പ്രഭുവായ ശിവനാൽ ദയവായി എന്റെ ഭ്രൂണം ഹത്യ ചെയ്യപ്പെടരുത്. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദത്തെ. തന്റെ തെറ്റിനെ കുറിച്ച് ബോധവതിയായിരുന്ന ദിതി ശിവനാൽ ശിക്ഷിക്കപ്പെടുമോ എന്ന് ഉത്കണ്ഠപ്പെട്ടു. ശിവന് 2 പ്രശസ്ത നാമങ്ങൾ കൂടിയുണ്ട്. രുദ്രനെന്നും ആശുതോഷനെന്നും. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് ശിവൻ. അദ്ദേഹം ശുഭിതനായാൽ താൻ നിയമവിരുദ്ധമായി നേടിയ ഗർഭം ഇല്ലാതാകുമെന്ന് ദിതിക്കറിയാം. പക്ഷെ അദ്ദേഹം ആശുതോഷൻ കൂടി ആയതിനാൽ അദ്ദേഹത്തെ ശാന്തനാക്കാൻ സഹായിക്കണമെന്ന് അവൾ ശിവഭക്തനും ബ്രാഹ്മണനുമായ തന്റെ ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. നിയമലംഘനം നടത്താൻ ഭർത്താവിനെ പ്രേരിപ്പിച്ചത് ശിവൻ തന്നോട് കുപിതനായേക്കാമെങ്കിലും ഭക്തനായ ഭർത്താവിന്റെ പ്രാർത്ഥന അദ്ദേഹം നിരസിക്കുകയില്ലെന്ന് തോന്നിയ ദിതി ഭർത്താവിൽ കൂടി ക്ഷമാപണം നടത്തി ശിവനോട് ഈ വിധം പ്രാർത്ഥിച്ചു. അപ്പൊ ഇങ്ങനെ ആ സമയത്ത് നേരത്തെ പറഞ്ഞു അല്ലെ, സമയത്ത് അങ്ങനെ ബന്ധപ്പെടുകയാണെങ്കിൽ ആ സമയത്ത് ശിവൻ തന്നെ ആശ്രയിച്ചിരിക്കുന്ന ഭൂതത്തെയൊക്കെ എന്നാ പറയുക, പ്രേത പിശാചികൾ, ഭൂതങ്ങളും പ്രേതങ്ങളും പിശാചികളൊക്കെയാണ് ശിവന്റെ ആശ്രയിച്ച് കഴിയുന്നവർ. നേരത്തെ പറഞ്ഞു, ആരെങ്കിലും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അവരൊക്കെ പിശാചായിട്ടും അങ്ങനെയുള്ളതായിട്ടും ഒക്കെ നടക്കും അല്ലെ, പ്രേതങ്ങളായിട്ടും. അപ്പൊ അവർക്ക് പിന്നീട് ഒരു ശരീരം ലഭിക്കാനായിട്ട് അങ്ങനെയുള്ള പ്രേതങ്ങളെയൊക്കെ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ നടക്കുന്നിടത്തേക്ക് അവരുടെ ഗർഭത്തിലേക്ക് അയക്കുമെന്ന് നേരത്തെ പറയുന്നുണ്ട് അല്ലെ. അസുരന്മാരായിട്ടും മറ്റുമായിട്ടും അവര് ജനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശിവന്റെ കോപം കൊണ്ട് ശിവനെ ഇവിടെ പറയുന്നു ക്ഷിപ്രപ്രസാദിയുമാണ് ക്ഷിപ്രകോപിയുമാണ് അല്ലെ. രുദ്രൻ എന്ന് പറയുന്നു അത്രയും കോപത്തോടെയുള്ളത്. അതുപോലെ തന്നെ ആശുതോഷം എന്ന് പറയുന്നു തന്നെ ആശ്രയിക്കുന്നവർക്ക് എല്ലാം നൽകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ശിവന്റെ ഭക്തനായതുകൊണ്ട് തന്നെ ശിവമുനി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ശിവന്റെ കാരുണ്യം ലഭിക്കുമെന്ന് ദിതി പറയുന്നു. 35-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ രുദ്രായ മഹതേ ദേവായോഗ്രായ മീഡുഷേ ശിവായാനസ്യ ദണ്ഡായ ധൃതദണ്ഡായ മന്യവേ. നമോ രുദ്രായ മഹതേ ദേവായോഗ്രായ മീഡുഷേ ശിവായാനസ്യ ദണ്ഡായ ധൃതദണ്ഡായ മന്യവേ. ഒരേ സമയം ഘോര മഹാദേവനും ഭൗതികാഗ്രഹങ്ങളുടെ പൂരകനുമായ കോപിഷ്ഠനായ ശിവന് ഞാൻ എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. തെറ്റുകൾ മാപ്പ് നൽകുന്ന അങ്ങ് സർവമംഗളമേകും, പക്ഷെ കോപത്താൽ അതികഠിനമായി ശിക്ഷിക്കുകയും ചെയ്യും. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദക്ക് ചെയ്യും. ദിതി ശിവന്റെ കാരുണ്യത്തിന് വേണ്ടി വളരെ ബുദ്ധിപൂർവം പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന ശിവൻ എന്നെ കരയിക്കാൻ കഴിയും, അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ കരച്ചിൽ നിർത്തിക്കാനും കഴിയും. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ആശുതോഷനാണ്. അത്രയ്ക്ക് മഹാനാകിയാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ നിമിഷം എന്റെ ഗർഭം നശിപ്പിക്കുവാൻ കഴിയും. അത് നശിപ്പിക്കപ്പെടരുതെന്ന എന്റെ ആഗ്രഹം സഫലമാക്കാനും ശിവന് സാധിക്കും. ശിവൻ തന്റെ കടുത്ത കോപത്തിന് പാത്രമായി കഴിഞ്ഞ എന്നെ ശിക്ഷിക്കുവാൻ തയ്യാറായി കഴിഞ്ഞെങ്കിലും സർവമംഗളകാരിയായതിനാൽ കാരുണ്യമുണ്ടായി എന്നെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ അദ്ദേഹത്തിന് പ്രയാസവും ഉണ്ടാകില്ല. ഒരു മനുഷ്യനെ പോലെ കാണുന്നുണ്ടെങ്കിലും അദ്ദേഹം എല്ലാ മനുഷ്യരുടെയും ഭഗവാനാണ്. ഭൗതിക ലോകത്തിലെ എല്ലാവരുടെയും നേതാവാണ് ശിവൻ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് ശപിക്കുവാനും കഴിയും, അദ്ദേഹത്തിന് കോപിക്കുവാനും കഴിയും, അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ നൽകുവാനും സാധിക്കും.
അതുകൊണ്ട് തന്നെ അനുഗ്രഹിക്കണമെന്ന് ദിതി പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സനപ്രസീദതാംബാമോ ഭഗവാൻ നുർവനുഗ്രഹ യാദസ്യാപനുകമ്പാന്യാം സ്ത്രീണാം ദേവസദീപതി. സനപ്രസീദതാംബാമോ ഭഗവാനുർവനുഗ്രഹ യാദസ്യാപനുകമ്പ്യാനാം സ്ത്രീണാം ദേവസദീപതി. എന്റെ സഹോദരി സതിയുടെ പതിയെന്ന നിലയ്ക്ക് എൻ്റെ ശ്യാലനായ അദ്ദേഹം നമ്മളിൽ സന്തുഷ്ടനാകണം. അദ്ദേഹം എല്ലാ സ്ത്രീകളുടെയും ആരാധ്യ യോഗ്യനായ ഭഗവാനുമാണ്. സർവ്വ ഐശ്വര്യങ്ങളുടെയും വ്യക്തിത്വമായ അദ്ദേഹത്തിന് പ്രാകൃതരായ വേട്ടക്കാർ പോലും മാപ്പ് നൽകുന്ന സ്ത്രീകൾക്ക് നേരെ കാരുണ്യം പ്രകടിപ്പിക്കുവാൻ കഴിയും. ഇവിടെ ദിതി പറയുന്നു, അല്ലെ, നേരത്തെ പറഞ്ഞു, ദക്ഷന്റെ മറ്റൊരു പുത്രിയായിട്ടുള്ള സതിയുടെ ഭർത്താവാണ് ശിവൻ. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദരിയുടെ ഭർത്താവായതുകൊണ്ട് സഹോദരനാണ്. അപ്പോ അതുകൊണ്ട് തന്നെ തന്നോട് ക്ഷമിക്കുമെന്ന് പറയുന്നു. സ്ത്രീകളോട് എല്ലാവരും കാരുണ്യം കാട്ടാറുണ്ട്, ക്ഷമിക്കാറുണ്ട്. വേട്ടക്കാർ പോലും ഇവിടെ പറഞ്ഞു, പ്രാകൃതരായ വേട്ടക്കാർ പോലും മാപ്പ് നൽകുന്ന സ്ത്രീകൾക്ക് കാരുണ്യം പ്രകടിപ്പിക്കുവാൻ കഴിയും. എന്നാൽ കലിയുഗത്തിൽ ഇന്ന് കാണാം സ്ത്രീകൾക്ക് നേരെ അക്രമങ്ങളൊക്കെ ചെയ്യും, അല്ലെ. അപ്പൊ അവര് വേട്ടക്കാരേക്കാളും, പ്രാകൃതരായ വേട്ടക്കാരേക്കാളും മോശമായിട്ടുള്ളവരാണ്, അല്ലെ. അവര് സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നു, അവരെ അധിക്ഷേപിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ശിവൻ ദിതിയുടെ സഹോദരിമാരിൽ ഒരുവളായ സതിയുടെ ഭർത്താവാണ്. തന്നോട് ക്ഷമിക്കുവാൻ സതി അവളുടെ ഭർത്താവിനോട് അഭ്യർത്ഥിക്കുമെന്ന പ്രതീക്ഷയിൽ ദിതി ഇവിടെ സതിയുടെ നാമം ഉണർത്തിച്ചു. അതിനു പുറമെ സ്ത്രീകൾക്ക് ആരാധ്യാർഹനുമാണ് ശിവൻ. അപരിഷ്കൃതരായ വേട്ടക്കാർക്ക് പോലും കരുണ കാട്ടുന്ന സ്ത്രീകളുടെ നേർക്ക് ശിവൻ സ്വാഭാവികമായും ദയാലുവാണ്. സ്ത്രീകളുമായി സഹവാസം പുലർത്തുന്നത് മൂലം അവർക്ക് സ്വാഭാവികമായും തെറ്റുകൾ സംഭവിക്കുമെന്ന് നന്നേ അറിവുള്ള അദ്ദേഹം തനിക്ക് സംഭവിച്ച ഒഴിവാക്കാൻ കഴിയാത്ത അപരാധം ഗൗരവത്തിലെടുക്കുകയില്ലെന്നും ദിതി കരുതി. കന്യകളായ എല്ലാ യുവതികളും മിക്കവാറും ശിവന്റെ ഭക്തകളായിരിക്കും. ദിതി കുട്ടിക്കാലത്ത് താൻ ആചരിച്ച ശിവാരാധനകൾ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കാരുണ്യത്തിനായി യാചിച്ചു. ശിവനെയാണ് കൂടുതലായിട്ടും ആൾക്കാർ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കുന്നത്. ശിവരാത്രി വ്രതമൊക്കെ എടുക്കും, അല്ലെ, നല്ല ഭർത്താവിനെ കിട്ടാനായിട്ട്. അപ്പൊ അങ്ങനെ യുവതികളും മറ്റുള്ളവരൊക്കെ ശിവന്റെ ഭക്തകളായിരിക്കും, ശിവനെയാണ് ആരാധിക്കുക. ആശുതോഷ ആയതുകൊണ്ട് തന്നെ വേഗത്തിലെ അനുഗ്രഹങ്ങൾ നൽകും. ഇവിടെ സതിയുടെ നാമം പറഞ്ഞിരിക്കും. തന്റെ സഹോദരി ശുപാർശ ചെയ്യും, അല്ലെ, ക്ഷമിക്കുവാനായിട്ട് എന്ന് ഇവിടെ പറയുന്നു. തന്റെ സഹോദരി സതിയുടെ പതി എന്ന നിലയ്ക്ക് എന്റെ സാലിനായ അദ്ദേഹം നമ്മളിൽ സന്തുഷ്ടനാകണമെന്നില്ല. നേരത്തെ പറഞ്ഞാലേ ശിവന് ബന്ധുക്കളാരുമായിട്ടുമില്ല, എന്നാൽ എല്ലാവരും തന്നെ ശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവരുമാണെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ സഹോദരിയുടെ നാമം ഇവിടെ പറയുന്നത് എന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്നു. സ്ത്രീകളോട് കാരുണ്യം കാട്ടും, അല്ലെ. നമുക്കറിയാം സതിയുടെ ആ ലീലയിൽ തന്നെ സതി ദക്ഷന്റെ ആ യാഗത്തിന് പോവുകയും അവിടെ വെച്ചിട്ട് അപമാനിക്കപ്പെടുകയും ഒക്കെ ചെയ്തപ്പോൾ ശിവനും ഭൂതഗണങ്ങളും പോയിട്ട് ആ ദക്ഷന്റെ തല തന്നെ അറുക്കുകയുണ്ടായി, അല്ലെ. സ്വന്തം ഭാര്യയുടെ പിതാവാണ് എന്നൊന്നും നോക്കാൻ, അല്ലെ. അത് പറയുന്നത് ശിവൻ ആരുമായിട്ടും ബന്ധമില്ല, എന്നാൽ എല്ലാവരും ശിവന്റെ ബന്ധുക്കളുമാണ് എന്ന്. നമുക്ക് 2 ശ്ലോകങ്ങളും കൂടി നോക്കാം. ഇത് ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച
സസർഗ്യസ്യ ശിഷം ലോക്യാമാശാസാനാം പ്രവേപതിം നിവൃത്തസന്ധ്യാ നിയമോ ഭാര്യാമഹ പ്രജാപതി. മൈത്രേയുവാച സ്വസർഗസ്യ ശിഷ്യാം ലോകാമാശാസനാം പ്രവേപതിം നിവൃത്തസന്ധ്യാ നിയമോ ഭാര്യാമഹ പ്രജാപതി. മൈത്രേയൻ പറഞ്ഞു, തന്നോട് അപ്രീതി ഉണ്ടായിട്ടെന്ന ഭയം മൂലം വിറച്ചുകൊണ്ടിരുന്ന ദിതിയെ കശ്യപ മഹർഷി ഇങ്ങനെ അഭിസംബോധന ചെയ്തു. സന്ധ്യാപ്രാർത്ഥനയുടെ നിത്യകർമ്മങ്ങളിൽ നിന്നും താൻ അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചു എന്ന് അവൾക്ക് ബോധ്യമായി. എന്നിട്ടും തന്റെ കുട്ടികൾക്ക് ലോകക്ഷേമം ഉണ്ടാകണമെന്ന് അവൾ ആഗ്രഹിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞു അല്ലെ, സന്ധ്യാസമയത്തുള്ള തൻ്റെ ആ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ, പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ദിതി വരികയും അല്ലെ വസ്ത്രം പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ തെറ്റാണ് ചെയ്തതെന്ന് അറിയാം. എങ്കിലും തൻ്റെ കുട്ടികൾക്ക് ലോകക്ഷേമം ഉണ്ടാവണമെന്ന് അവൾ ആഗ്രഹിച്ചു. 38-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കശ്യപ ഉവാച അപ്രായത്യാദാത്മനസ്തേ ദോഷാന്മഹർത്തികാഹുദ്ദുദാം മന്യദേശാദിചാരേണ ദേവാനാം ചാതിഹേളനാൻ. അപ്രായത്യാദാത്മനസ്തേ ദോഷാന്മഹൂർത്തികാദുദാം മന്യദേശാദിചാരേണ ദേവാനാം ജാതിഹേളനാത്. പണ്ഡിതനായ കശ്യപൻ പറഞ്ഞു, നിന്റെ മനസ്സിന്റെ മാലിന്യവും ആ പ്രത്യേക സമയത്തിന്റെ കളങ്കവും എന്റെ നിർദ്ദേശങ്ങളോടുള്ള അവഗണനയും ദേവന്മാരോടുള്ള ഉദാസീനതയും എല്ലാം അമംഗളമാക്കി. അപ്പൊ അങ്ങനെ പ്രവർത്തിച്ചതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അമംഗളമായി എന്ന് പറയും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. സമൂഹത്തിൽ സൽസന്താനങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഭർത്താവ് ധാർമ്മികതയുടെ ക്രമീകൃത തത്വങ്ങളിൽ നിഷ്ഠയുള്ളവനും ഭാര്യ ഭർത്താവിനോട് വിശ്വസ്തത പുലർത്തുന്നവളുമായിരിക്കണം. ധാർമ്മിക തത്വങ്ങൾ പ്രകാരമുള്ള ലൈംഗിക ബന്ധം കൃഷ്ണാഭവത്തിന്റെ പ്രാതിനിധ്യമാണെന്ന് ഭഗവത്ഗീത 7:11 പറയുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ദമ്പതികൾ അവരുടെ മനോനിലയും വിശേഷാൽ സമയവും പരിഗണിക്കണം. ഭാര്യ ഭർത്താവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ഇരുവരും ദേവന്മാരോട് ഭവ്യത പുലർത്തുകയും വേണം. വൈദിക സമൂഹത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് ഗർഭധാന എന്ന് വിളിക്കപ്പെടുന്ന അനുയോജ്യമായ മംഗള സമയമുണ്ട്. സൽസന്തതികൾ ഉണ്ടാകണമെന്ന് ദിതി ആഗ്രഹിച്ചെങ്കിലും വൈദിക അനുശാസനങ്ങളെ അവഗണിക്കുകയാൽ അവൾക്ക് ബ്രാഹ്മണ യോഗ്യതയുള്ള കുട്ടികൾ ഉണ്ടാവുകയില്ലെന്ന് മുന്നറിയിപ്പ് നൽകപ്പെട്ടു. ഒരു ബ്രാഹ്മണന്റെ പുത്രൻ എപ്പോഴും ബ്രാഹ്മണനായിരിക്കില്ലെന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. രാവണനെയും ഹിരണ്യകശിപുവിനെയും പോലുള്ള വ്യക്തികൾ യഥാർത്ഥത്തിൽ ബ്രാഹ്മണരുടെ പുത്രന്മാരായാണ് പിറന്നതെങ്കിലും അവരുടെ പിതാക്കന്മാർ ചിട്ടയായ ജന്മതത്വങ്ങൾ പാലിക്കാതിനാൽ അവർ ബ്രാഹ്മണരായി അംഗീകരിക്കപ്പെട്ടില്ല. അത്തരം സന്താനങ്ങളെ രാക്ഷസന്മാർ അഥവാ അസുരന്മാരെന്ന് വിളിക്കുന്നു. മുൻ യുഗങ്ങളിൽ അച്ചടക്ക ലംഘനം മൂലം 1-2 രാക്ഷസന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കലിയുഗമായപ്പോൾ ജീവിതത്തിൽ ലൈംഗിക അച്ചടക്കമേ ഇല്ലാതായി. പിന്നെങ്ങനെ ഒരുവന് സൽസന്തതികളെ പ്രതീക്ഷിക്കുവാൻ കഴിയും? അനാവശ്യ സന്താനങ്ങൾ തീർച്ചയായും സമൂഹത്തിൽ സന്തോഷമുണ്ടാക്കുകയില്ല. എന്നാൽ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലൂടെ ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യിച്ച് അവരെ മനുഷ്യന്റെ നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിയും. മനുഷ്യ സമൂഹത്തിന് വേണ്ടി ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ചെയ്ത അതുല്യമായ സംഭാവന അതാണ്. പ്രഭുപാദ് ജയ്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഗർഭധാന സംസ്കാരം അനുസരിച്ചുള്ള ബന്ധത്തിലൂടെ അങ്ങനെയുള്ള നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജനിക്കുന്ന കുട്ടികൾ സൽസന്താനങ്ങളായിരിക്കും. അല്ലാതെ
അമംഗളകരമായിട്ടുള്ള സമയങ്ങളിലൊക്കെയുള്ള ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന കുട്ടികളൊക്കെ ആസുരിക ഗുണങ്ങളുള്ളതായിരിക്കും എന്ന് പറയും. ഉദാഹരണവും പറയുന്നു, ബ്രാഹ്മണന്റെ പുത്രനായി എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ബ്രാഹ്മണനായിരിക്കണമെന്നില്ല എന്ന് പറയുന്നു. ഉദാഹരണമായിട്ട് രാവണനെയും ഹിരണ്യകശിപുവിനെയും ഒക്കെ പറയുന്നു. അവരൊക്കെ ബ്രാഹ്മണരുടെ പുത്രനാണ് അല്ലെ. ഹിരണ്യകശിപുവാണ് ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങളിൽ നമ്മൾ പഠിക്കും. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമാണ് ദിതിക്കും കശ്യപനും പുത്രരായിട്ട് വരുന്നത്. അപ്പൊ ബ്രാഹ്മണനാണ് കശ്യപൻ. എന്നാൽ കുട്ടിയായിട്ട് വന്നിട്ടുള്ളത് അസുരനായി അല്ലെ, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു. അപ്പോ അങ്ങനെ ആവണമെന്നില്ല. ബ്രാഹ്മണന്റെ പുത്രനായിട്ട് പിറന്നെങ്കിലും അവരുടെ മാതാപിതാക്കന്മാർ ചിട്ടയായ ജന്മതത്വങ്ങൾ പാലിക്കാതിന് അവർ ബ്രാഹ്മണരായി അംഗീകരിക്കപ്പെട്ടില്ല. അത്തരം സന്താനങ്ങളെ രാക്ഷസന്മാർ അഥവാ അസുരന്മാരെന്ന് വിളിക്കുന്നു എന്ന് പ്രഭുപാദർ വേറൊരു കാര്യം ഇവിടെ പറയുന്നു, പ്രധാനപ്പെട്ട ഒരു കാര്യം. മുൻയുഗങ്ങളിൽ അച്ചടക്ക ലംഘനം മൂലം 1 or 2 രാക്ഷസൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. 1 or 2 പേര് മാത്രമേ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ കലിയുഗമായപ്പോൾ ജീവിതത്തിൽ ലൈംഗിക അച്ചടക്കമേ ഇല്ലാതായി. പിന്നെ എങ്ങനെ ഒരുവന് സൽസന്തതികളെ പ്രതീക്ഷിക്കുവാൻ കഴിയും അല്ലെ. പലരും പറയും, എനിക്കൊരു മകനുണ്ട്, അവൻ എന്താ പറയാ, അവന് എല്ലാ മോശം പ്രവൃത്തികളും ഉണ്ട് അല്ലെ, അസുരനെ പോലെയാണ് പെരുമാറുന്നത് എന്നൊക്കെ അല്ലെ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ പ്രഭുപാദർ പറയുന്നു, അങ്ങനെയുള്ള ലൈംഗിക അച്ചടക്കങ്ങളൊന്നും പാലിക്കാതെ തന്നെ ഇങ്ങനെയുള്ള അസമയങ്ങളിൽ ഉണ്ടാവുന്ന കുട്ടികളെ അവര് രാക്ഷസന്മാരെ പോലെ അസുരന്മാരെ പെരുമാറുന്നു. അവരുടെ സ്വഭാവം ആസുരിക ഗുണങ്ങളുള്ളതായി തീരുന്നു. എന്നാലും ഒരു കാര്യം ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്നു, അനാവശ്യ സന്താനങ്ങൾ തീർച്ചയായും സമൂഹത്തിൽ സന്തോഷമുണ്ടാക്കും. എന്നാൽ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലൂടെ ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യിച്ച് അവരെ മനുഷ്യന്റെ നിലവാരത്തിലേക്ക് ഉയർത്താൻ, ഇങ്ങനെയുള്ള ആസുരിക ഗുണങ്ങളോടെയുള്ളവരാണെങ്കിലും അവർക്കും ഭഗവാന്റെ തിരുനാമം പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടും ഭഗവാന്റെ തിരുനാമം ജപിപ്പിച്ചു കഴിഞ്ഞാൽ അവരും മനുഷ്യന്റെ നിലവാരത്തിലേക്ക് വരും എന്ന് പറയും. ഇതാണ് മനുഷ്യ സമൂഹത്തിന് വേണ്ടിയിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായി വന്നിട്ട് തന്നിട്ടുള്ള അതുല്യമായ സംഭാവന എന്ന് പറയും. ആർക്കും എപ്പോഴും എവിടെ വെച്ചും നാമം ജപിക്കാമെന്ന് പറയും അല്ലെ. യോഗ്യതയോ അയോഗ്യതയോ ഒന്നും നോക്കാതെ ആരാണ് യോഗ്യൻ, ആരാണ് അയോഗ്യൻ, ആരാണ് പാത്രമായിട്ടുള്ളത്, പാത്രമായിട്ടുള്ളത് ആരാണ്, അങ്ങനെയൊന്നും നോക്കാതെ എല്ലാവർക്കും തുല്യമായിട്ട് കാരുണ്യം വിതരണം ചെയ്യും അല്ലെ. പറയുന്നു, അങ്ങനെ ജപിക്കുന്ന ഒരാൾക്ക് ആസുരിക ഗുണങ്ങളുള്ള ആളായാലും അവർക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയും ഒരു മനുഷ്യന്റെ നിലവാരത്തിലെങ്കിലും എത്തുന്നുണ്ട്, ക്രമേണ ഉയർന്ന് സത്വഗുണത്തിലെത്തുകയും ചെയ്യും. ഭഗവാന്റെ തിരുനാമം ജപിച്ചത് കൊണ്ട് തന്നെ മാറിയിട്ടുള്ള ധാരാളം ഉദാഹരണങ്ങളല്ലേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു. ഹരിദാസ് ഠാക്കൂറിന്റെ എടുക്കുന്ന നാമം കേട്ട് നാമം ജപിച്ചുകൊണ്ട് ആ ആഭിസാരികയായുള്ള സ്ത്രീ പോലും പരിശുദ്ധ ഭക്തിയായി തീരുകയുണ്ട്. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് ശാസ്ത്രങ്ങളിൽ കാണാനായിട്ട് സാധിക്കും അല്ലെ. അത്രയും ശക്തിമത്താണ് ഭഗവാന്റെ തിരുനാമം എന്ന് പറയും. അത് എത്ര പാപിയായിട്ടുള്ള ആളെയും അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി ശുദ്ധഭക്തനാക്കി മാറ്റാനായിട്ട് സാധിക്കും. രണ്ട് ശ്ലോകങ്ങളും കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവിഷ്യതസ്താവ ഭദ്രാവ ഭദ്രേ ഭവിഷ്യതസ്താവാഭദ്രാവ ഭദ്രേ ജഡാരതമൗ ലോകാൻ സപാലാ ശ്രീ ചണ്ഡീ മുഹുരാക്രന്ദയിഷ്യതാ. ധിക്കാരിയായവളെ, നിന്റെ ശിക്ഷിക്കപ്പെട്ട ഗർഭപാതത്തിൽ നിന്നും നിന്ദാശീലരായ 2 പുത്രന്മാർ ജനിക്കും. ദൗർഭാഗ്യവതി, അവർ ത്രിലോകങ്ങളിലും നിരന്തര ദുഃഖത്തിന് ഹേതുക്കളാവും. 2 പുത്രന്മാര് ജനിക്കും, അവര് ത്രിലോകങ്ങളിലും നിരന്തരം ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഭാവാർത്ഥം ചെയ്യും. നിന്ദാശീലരായ പുത്രന്മാർ അവരുടെ മാതാവിന്റെ ശിക്ഷിക്കപ്പെട്ട ഗർഭപാത്രത്തിൽ നിന്നും ജനിച്ചു. ഭഗവത്ഗീത 1:40 പറഞ്ഞിരിക്കുന്നത് പോലെ ധാർമ്മിക ജീവിതത്തിന്റെ ക്രമീകൃത തത്വങ്ങൾ നിരന്തരം അവഗണിക്കപ്പെടുമ്പോൾ സ്ത്രീകൾ ഒരു വർഗം എന്നതിൽ ദുഷിക്കപ്പെടുകയും തത്ഫലമായി അനാവശ്യ സന്തതികൾ ഉണ്ടാവുകയും ചെയ്യും. ആൺകുട്ടികളുടെ കാര്യത്തിൽ ഇത് വിശേഷിച്ചും ശരിയാണ്. മാതാവ് നല്ലവളെ
അല്ലെങ്കിൽ നല്ല പുത്രന്മാർ ഉണ്ടാവുകയില്ല. ദിതിയുടെ ശിക്ഷിക്കപ്പെട്ട ഗർഭപാത്രത്തിൽ ജനിക്കാൻ പോകുന്ന പുത്രന്മാരുടെ സ്വഭാവം പണ്ഡിതനായ കശ്യപിന് മുൻകൂട്ടി ദർശിക്കാൻ കഴിഞ്ഞു. അമിതമായ ലൈംഗികാസക്തി മൂലം മാതാവ് വേദശാസ്ത്രങ്ങളുടെ ധർമാനുശാസ്ത്രങ്ങൾ ലംഘിച്ചതു നിമിത്തമാണ് ഗർഭപാത്രം ശാപഗ്രസ്തമായത്. സമൂഹത്തിൽ മേധാശക്തിയുള്ള അത്തരം സ്ത്രീകൾക്ക് നല്ല കുട്ടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. മാതാവ് നല്ലവളാണെങ്കിൽ മാത്രമേ നല്ല പുത്രന്മാരുണ്ടാവുകൂ എന്ന് പറയുന്നു. ഇനി അടുത്ത് നേരത്തെ തന്നെ കശ്യപൻ പറയുകയുണ്ടായി അല്ലെ, സന്ധ്യാസമയങ്ങളിൽ അസമയങ്ങളിൽ ഉള്ള ബന്ധങ്ങളിൽ നല്ല കുട്ടികൾ ഉണ്ടാവില്ല എന്ന് നേരത്തെ തന്നെ പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ പറഞ്ഞു 2 കുട്ടികൾ ഉണ്ടാവും, അവർ ലോകത്തിന് തന്നെ നാശം ഉണ്ടാക്കുന്നവരായി തീരുന്നില്ല. അത് കശ്യപന് മുൻകൂട്ടി അറിയാനായിട്ട് സാധിച്ചു. 40ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രാണീനാം ഹന്യമാനാനാം ദീനാനാമകൃതാഗസാം സ്ത്രീണാനിഗൃഹ്യമാണാനാം കോപിതേഷു മഹാത്മസു. അവർ ഒരു തെറ്റും ചെയ്യാതെ പാവപ്പെട്ട ജീവസത്തകളെ ഹനിക്കുകയും സ്ത്രീകളെ അത്യന്തം പീഡിപ്പിക്കുകയും മഹാത്മാക്കളെ ശുഭിതരാക്കുകയും ചെയ്യും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്കും. നിഷ്കളങ്കരും നിരപരാധികളുമായ ജീവസത്തകൾ കൊല്ലപ്പെടുമ്പോഴും സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുമ്പോഴും കൃഷ്ണാഭവത്തിൽ മുഴുകിയിട്ടുള്ളവർ ശുഭിതരാക്കപ്പെടുമ്പോഴും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് മേധാവിത്വം ഉണ്ടാകും. ഒരു അസുര സമൂഹത്തിൽ നാവിന്റെ സംതൃപ്തിക്ക് വേണ്ടി നിഷ്കളങ്കരായ മൃഗങ്ങൾ കശാപ്പ് ചെയ്യപ്പെടുകയും അനാവശ്യമായ ലൈംഗിക ബന്ധനത്തിന് വേണ്ടി സ്ത്രീകൾ ദ്രോഹിക്കപ്പെടുകയും ചെയ്യും. എവിടെ സ്ത്രീയും മാംസവും ഉണ്ടോ അവിടെ മദ്യവും ലൈംഗിക ആഭാസവും ഉണ്ടാവും. ഇവയൊക്കെ സമൂഹത്തിൽ മേധാവിത്വം പുലർത്തുന്ന പ്രബല ശക്തികളാകുമ്പോൾ ഈശ്വരകാരുണ്യത്താൽ ഭഗവാനാൽ നേരിട്ടോ അദ്ദേഹത്തിന്റെ നൈസർഗിക പ്രതീതിയാലോ മാറ്റം പ്രതീക്ഷിക്കും. ശ്രീപ്രഭുപാദിക്കുന്നു. 4 കാര്യങ്ങൾ നിയമങ്ങളിൽ പറഞ്ഞിട്ടുള്ള 4 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത് അല്ലെ. അവിധമായിട്ടുള്ള ബന്ധങ്ങൾ, മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത്, മാംസം, അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ, മദ്യം, പിന്നെയുള്ള ചൂതാട്ടം അല്ലെ. ഇത് 4ഉം നിരോധിച്ചിരിക്കുന്നു അല്ലെ. നേരത്തെ പറഞ്ഞു അവിടെയാണ് കലി വസിക്കുന്നത് അല്ലെ. നമ്മുടെ നാട്ടിൽ എന്നാൽ കാണാം ഇതൊക്കെ യഥേഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ കലിക്ക് ഇവിടെ യഥേഷ്ടം വിഹരിക്കാനുള്ള അവസരവുമുണ്ട്. അപ്പൊ ഇങ്ങനെ സ്ത്രീകൾക്കും മറ്റുള്ള മൃഗങ്ങളെയും ഇവരെയൊക്കെ ദ്രോഹിക്കുമ്പോഴേ മഹാത്മാക്കളൊക്കെ ശുഭിതരാകും അല്ലെ. അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരെയും അല്ലെ. ഭഗവാന് പ്രിയപ്പെട്ടതാണ് ബ്രാഹ്മണരും ഗോകുളും ഒക്കെ അല്ലെ. നമോ ബ്രഹ്മണ്യദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ജഗത്തിലായ കൃഷ്ണായ ഗോവിന്ദായ നമോ. ഗോകുളും ബ്രാഹ്മണരും ഒക്കെ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. അവരെയൊക്കെ ദ്രോഹിക്കുമ്പോഴും അല്ലെ, അതുപോലെ തന്നെ സ്ത്രീകളെയൊക്കെ ദ്രോഹിക്കുമ്പോഴും ഭഗവാൻ തന്നെ അവതരിക്കുന്നത് നേരത്തെ പറഞ്ഞു അല്ലെ. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമാണ് അസുരന്മാരായിട്ട് വരാൻ പോകുന്ന 2 കുട്ടികൾക്ക്. അവരെ വധിക്കുന്നതിനായിട്ട് ഭഗവാൻ ഓരോരോ അവതാരങ്ങൾ തന്നെ എടുക്കുകയുണ്ടായി. അവർക്ക് അല്ലെ ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനായിട്ട് വരാഹമൂർത്തിയായിട്ട് വരികയുണ്ടായി. അതുപോലെ തന്നെ നരസിംഹ ഭഗവാനായിട്ടും വരുന്നു. ഹിരണ്യാക്ഷനെ വധിക്കുവാനായിട്ട് വരാഹമൂർത്തിയായിട്ടും ഹിരണ്യകശിപുനെ വധിക്കുവാനായിട്ട് നരസിംഹ ഭഗവാനായിട്ടും വരികയും അല്ലെ. ഭഗവാൻ തന്നെ അങ്ങനെയുള്ള ദ്രോഹികളെ ഇല്ലാതാക്കാനായിട്ട് വരും. 41ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തഥാ വിശ്വേശ്വര ക്രുദ്ധോ ഭഗവാൻ ലോകഭാവനഃ അനിഷ്യത്യവതീരസ്യോ യഥാദ്രീൻ ശത പർവ്വതൃ. ആ സമയത്ത് ലോകത്തിന്റെ ഈശ്വരൻ സകല ജീവസത്തകളുടെയും അഭ്യുതകാംക്ഷിയായ പരമദിവ്യപുരുഷനായ ഭഗവാൻ സ്വയം അവതരിച്ച് ഇന്ദ്രൻ തന്റെ ഇടിവാളിനാൽ പർവ്വതങ്ങളെ ശിഥിലമാക്കുന്നത് പോലെ അവരെ വധിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ഭഗവത്ഗീത 4:8 പറഞ്ഞിട്ടുള്ളത് പോലെ ഭഗവാൻ ഒരു അവതാരമായി പ്രത്യക്ഷപ്പെടുന്നത് ഭക്തന്മാരെ രക്ഷിക്കുവാനും ദ്രോഹികളെ വധിക്കുവാനുമാണ്. ദിതിയുധപുത്രന്മാർ ഭക്തന്മാരെ ഉപദ്രവിക്കുന്നത് മൂലം അവരെ വധിക്കുവാൻ ലോകത്തിന്റെ
ഭഗവാൻ അവതരിക്കും. ലോകത്തിലെ വെറുക്കപ്പെട്ട ദ്രോഹികളെ ശിക്ഷിക്കുവാൻ ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ, ദുർഗാദേവി, കാളി തുടങ്ങി ഭഗവാന്റെ നിയോഗിതരായ അനേകം നിർവാഹകരുണ്ട്. മിന്നൽ പിണരിനാൽ പർവ്വതങ്ങൾ പിളർക്കപ്പെടുന്ന ഉദാഹരണം സന്ദർഭോചിതമാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ നിർമ്മിതി ഭാഗമായി പരിഗണിക്കപ്പെടുന്ന പർവ്വതങ്ങളെ പോലും പരമദൈവത്വപുരുഷനായ ഭഗവാന്റെ ക്രമീകരണത്താൽ നിഷ്പ്രയാസം തകർന്ന് തരിപ്പണമാക്കാൻ സാധിക്കും. അദ്ദേഹം വരുന്നത് ഭക്തന്മാരുടെ രക്ഷയ്ക്കാണ്. ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുന്ന ദുരിതങ്ങൾ ഏവർക്കും ഒരേപോലെ ബാധകമാണ്. എന്നാൽ നിഷ്കളങ്കരായ ജനങ്ങളെയും മൃഗങ്ങളെയും കൊല്ലുക, സ്ത്രീകളെ പീഡിപ്പിക്കുക തുടങ്ങി ക്രൂരന്മാർ ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാവർക്കും ഉപദ്രവകരമാകുമ്പോൾ ഭക്തന്മാർ കഠിനമായി വേദനിക്കുകയും ആ സമയം അവരുടെ രക്ഷയ്ക്കായി ഭഗവാൻ താഴേക്ക് ഇറങ്ങി വരികയും ചെയ്യും. തന്നോട് ഉൾക്കടമായ ഭക്തിയുള്ളവരെ മാത്രം ആശ്വസിപ്പിക്കുവാനാണ് ഭഗവാൻ വരുന്നത്. പ്രത്യക്ഷത്തിൽ ഭക്തന്മാരുടെ ഭാഗത്താണെങ്കിലും അദ്ദേഹം ക്രൂരന്മാരെ വധിക്കുന്നതും അവരോടുള്ള കാരുണ്യത്താലാണ്. ഭഗവാൻ പരമോന്നതനാകയാൽ അവിടുന്ന് നിഷ്ഠൂരന്മാരെ നിഗ്രഹിക്കുന്നതും ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതും തമ്മിൽ ഭേദമൊന്നുമില്ല. ചില പ്രഭുപാദ് ഭക്തന്മാരെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്, അല്ലെ? എന്നാൽ ദുഷ്ടന്മാരെ, അസുരന്മാരെ ഭഗവാൻ തന്നെ വധിക്കുകയും ചെയ്യും, അല്ലെ? ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ആ അസുരന്മാർക്കും കാരുണ്യം ലഭിക്കുന്നു, അല്ലെ? അപ്പൊ രണ്ടുപേർക്കും ഒരുപോലെ തന്നെ അനുഗ്രഹം ലഭിക്കുന്നു എന്നത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. ഓക്കെ, കുറച്ച് 51 ശ്ലോകങ്ങളെ ഈ അധ്യായത്തിലുള്ളൂ, നമുക്കത് വേഗത്തിൽ തീർക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ग्रंथराय श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरे कृष्ण. നേരത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെടുത്താം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ എന്നുള്ളത്. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ, ശ്രീല പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरे कृष्ण. അപ്പൊ നാളെയാണ് ഏകാദശി, ഉത്രാട ഏകാദശി. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഏകാദശി ബ്രേക്കിംഗ് ടൈം എന്ന് പറയുന്നത് തിങ്കളാഴ്ച 6:57 മുതൽ 10:47 വരെയുണ്ട് സമയം ഉണ്ടാവും. അപ്പോൾ സൂര്യോദയം വൈകിട്ടാവുന്നത്, നേരം വൈകുന്നതുകൊണ്ട് 6:57 മുതലേ സ്റ്റാർട്ടിങ് ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ 6:45, 6:30 ഉണ്ടാവും. അപ്പൊ സൂര്യൻ ഉദിക്കുന്നത് 6:57 ആണ്. അപ്പോൾ ആ സമയം മുതലാണ് തുടങ്ങും കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ.